ഗജുവിനതാക്കണ അവിടെ തത്തമ്മൊക്കെ ഉണ്ട്. ഗജുവിനോട് ഒരുപാട് നിങ്ങൾ പറഞ്ഞത് വേണ്ട, നിങ്ങളൊരു ബോക്സ് നമുക്കിതൊരു സർപ്രൈസ് ആയിട്ട് തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യണം. 1 2 3. പുറത്ത് നല്ല മഴ, നല്ല അടിപൊളി മഴയാണ്. സോ ഈ ഒരു മഴത്ത് ഞാനും ഉമ്മണ്ടിട്ടോ കൂടെ. ഇന്ന് സാധാരണ ഡ്യൂട്ടിയാണ് എങ്ങോട്ട് പോകുമ്പോൾ ഉണ്ടാവാറ്, പക്ഷെ ഇന്ന് എൻ്റെ ഇപ്പം നമ്മളെ മമ്മിയാണുള്ളത്. മമ്മി കുട്ടിയുണ്ട്. അപ്പൊ ഞാനും ഉമ്മയും കൂടി എപ്പം പോവാണ് നിങ്ങൾക്ക് ഓൾറെഡി അറിയാം. എന്തെങ്കിലും ഒരു സ്പെഷ്യൽ സംഭവമായി, കാരണം ഞാനും ഉമ്മയോടെ ഒരുമിച്ച് പുറത്ത് പോകണം, എന്തെങ്കിലുമൊക്കെ വാങ്ങും. സോ ഇന്ന് ഞാനും ഉമ്മയും കൂടിയും അക്ഷയയിൽ പോകാന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങിയത്. ഓക്കെ, നമ്മുടെ ഡ്യൂഡിയോട് അങ്ങനെയാണ് പറഞ്ഞത്. പക്ഷെ ഡ്യൂഡിന്റെ ലൈഫിൽ വൺ ഓഫ് ദി ബെസ്റ്റ് സംഭവമാണ് പെറ്റ്സ്. ഓക്കെ, അപ്പൊ ഇന്ന് ഡ്യൂഡിക്ക് വേണ്ടി കാറ്റിനെ വാങ്ങാൻ പോവാണ്. ഗൈസ്, കാറ്റാണോ അതുപോലെ തന്നെ തത്തമാണോ എന്താണ് അവിടെ നല്ലത് ഏതാണ് ആ ഷോപ്പിൽ? സോ അവിടേക്കാണ് ഞാൻ പോകുന്നത്. ഇതൊരു കിട്ടിക്കാറ്റ് സർപ്രൈസിങ് വീഡിയോ ആയി. കാരണം പൂച്ച എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, 1-2 വീഡിയോ പൂച്ചനെ ഇട്ടാണ്, പക്ഷെ അതൊക്കെ ചെറിയ ചെറിയ പൂച്ചകളാണ്. പക്ഷെ ഇന്ന് വാങ്ങാൻ പോകുന്ന പൂച്ച എന്ന് പറഞ്ഞാല് വേറെ ലെവല് പൂച്ചയാണ്. ഓക്കെ, പൂച്ചനെ കണ്ടിട്ട് അതുകൊണ്ട് തത്തമ്മനെ കണ്ടിച്ചിട്ട് ഇന്ന് കുറച്ച് സംഭവം വാങ്ങാം. ഇപ്പം തന്നെ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുടെ ഇപ്പം തന്നെ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഒരുപാട് കാര്യങ്ങളാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. ഇന്നും നാളെയൊക്കെ ഒരു അടിപൊളി വീഡിയോസ് ആണ്. സോ ലെറ്റ്സ് ഗോ. നല്ല മഴയത്ത് ഇതാക്കണം, വൈഫർ ഇട്ടിട്ട് ഇങ്ങനെ പോയ എന്താ സുഖം. ഓഹോ, കാറ്റ്, എല്ലാ കാറ്റുകളോടും ഞാനിതാ വരുന്നു മക്കളെ. ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും കാറ്റിന് ഇഷ്ടമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കാറ്റിനെ പറ്റി പറയുമ്പോൾ ഒരുപാട് കാറ്റുകളെ നെയിമും ഫിഷുകളെ നെയിമൊക്കെ നിങ്ങൾ കമന്റ് ചെയ്യാറുണ്ട്. സോ ഇന്ന് ഞാൻ ഏതായാലും നല്ലൊരു ഭയങ്കര ഒരു ഗൗരവം, ഐ മീൻ ഒരു വേറെ ലെവലുള്ള കാറ്റുകളിൽ നമ്മുടെ നാട്ടിൽ. സോ അങ്ങനത്തെ സംഭവമായിട്ട് വാങ്ങാൻ പോകുന്നത്. എന്തായാലും ഷോപ്പിൽ പോയി നോക്കാം. ഞാൻ ഇതുവരെ പോയിട്ടില്ല. വേദപ്പാക്കണം മഴ ഏകദേശം നിന്നിട്ടോ. ഈ ചെറിയ ഡ്രോപ്പ് കൊണ്ടുള്ള മഴ മൊത്തം നല്ലൊരു സുഖമായിരുന്നു, മര്യാദയ്ക്ക് പോവായിരുന്നു. ഇപ്പോൾ മാപ്പ് നോക്കിയാൽ അറിയാം നമ്മൾ വളഞ്ഞ് തിരിഞ്ഞ് നമ്മളെ സ്ഥലത്ത് എത്താനായി കേട്ടോ. ഏതാനും നിമിഷങ്ങൾക്കകം നമ്മൾ നമ്മുടെ കാറ്റിന്റെ അടുത്ത് എത്തും. ഫൈനലി നമ്മൾ ഷോപ്പിലെത്തി. ഇവിടെ നോക്കിയിട്ട് ഇവിടെ ഇഷ്ടപ്പെട്ട് നമ്മൾ വേറെ ഷോപ്പിൽ വാങ്ങും. എന്തായാലും സാധനം ഇന്ന് തന്നെ വാങ്ങും. അപ്പൊ നിങ്ങൾ ഒരുപാട് പേര് നമ്മളെ കമന്റ് സെക്ഷനിൽ ഏറ്റവും കൂടുതൽ വന്നൊരു കമന്റ് ആയിരുന്നു, ഡ്യൂഡിക്ക് കാറ്റ് വാങ്ങി കൊടുക്കുക, അല്ലെങ്കിൽ ഡ്യൂഡിക്ക് എന്താ പറയാ വേറെ പെറ്റ്സിന് വാങ്ങി കൊടുക്കുക, റാബിറ്റിന് വാങ്ങി കൊടുക്കുക, എന്താ പറയുക ലവ് ബേർഡ്സിന് വാങ്ങിക്കുക. അങ്ങനെ ഒരുപാട് പേര് കമന്റ് ചെയ്തു. സോ ആ ഒരു സംഭവം ഇന്നത്തോടുകൂടി നമ്മൾ കഴിക്കാൻ പോകണം. ഓക്കെ, അപ്പൊ ഡ്യൂഡിക്ക് ഇന്ന് കാറ്റോ പൂച്ച എന്തെങ്കിലും ഒരു സംഭവം നമ്മളിന്ന് വാങ്ങി ഒരു ഗിഫ്റ്റ് ആക്കി കൊണ്ടു കൊടുക്കും. കഴിച്ചു അതിന്റെ കൂടും കാര്യങ്ങളൊക്കെ ഇന്നത്തോടെ കൂടി അത് മൊത്തമാണ് സെറ്റ് ആക്കണം. ഓക്കെ, ചിലപ്പോൾ ഞാൻ അവിടുത്തെ ഷോപ്പിൽ നോക്കി അവിടെ ആകെ 2 കാറ്റുള്ളൂ. ഓക്കെ, ആകെ 2 കാറ്റുള്ളൂ. അപ്പൊ നമ്മൾ വേറെ 2-3 ഷോപ്പ് പോയേക്കട്ടെ, ഏതെങ്കിലും ഒന്ന് കൺഫേം ആക്കണം. നല്ല ഏതെങ്കിലും വാങ്ങണം. ഓക്കെ, എന്റെ ഉമ്മ ഇതാക്കണം. അവിടെ ആകെ ഷോപ്പ് കണ്ടില്ലെങ്കിൽ അവിടെ കാറ്റുണ്ടോ എന്ന് ചോദിക്കാൻ പോയിട്ടുണ്ട്. ഓക്കെ, ഉമ്മ അങ്ങോട്ട് പോയിട്ടുണ്ട്, അവിടെ ഉണ്ടോന്ന് ചോദിക്കട്ടെ, എന്നിട്ട് വരും. ഇത് നമ്മൾ ആവശ്യമില്ലാത്ത സ്ഥലത്തെ കൊണ്ട് വണ്ടി എടുത്തിട്ട് പോലീസുകാരൊക്കെ ചൂടാണ്. കോമഡിച്ചാണ് ഇതല്ല, ഇവിടെ ഒന്നുണ്ട്, വടി പോയോക്കാം. ഓക്കെ, ഗൈസാക്കണ ഇവിടെ 2 പൂച്ചകളുണ്ട് എന്നാണ് വിളിച്ചെന്ന് പറഞ്ഞാൽ പോയി നോക്കാം. ഗൈസാക്കണ ചെറിയ 2 മക്കളാണുള്ളത്, കണ്ടില്ലേ? ചെറുതുണ്ട്, ഞാൻ ഫസ്റ്റ് കാണിച്ചു തരാം. ചെറിയ ചൂട്ടാർത്തികളാണ്. മൈൻഡ് ചെയ്യുന്നില്ല. അയ്യോ അടിപൊളി. കണ്ടില്ലേ? ഹലോ. അയ്യോ അടിപൊളിക്ക് പറ്റും. അതെ കണ്ട് ഏതൊക്കെ ക്യാറ്റിന് പറഞ്ഞ പ്രൈസ് 15,000 രൂപ, 15,000 ആണ് പറഞ്ഞത്. അവിടെ കുറയോ അറിയില്ല. നല്ല രസമുണ്ട്, കണ്ടിട്ട് നല്ല രസമുണ്ട്. കണ്ടില്ലേ? ഈ പൂച്ച താക്കണം ഉമ്മനെ നോക്കി നിൽക്കുന്നുണ്ട്. അത് പോകുന്നില്ല, നമ്മളടുത്തേക്ക് തന്നെ വരാൻ വേണ്ടി കളിക്കുക. ഭയങ്കര ആക്റ്റീവാന്ന് തോന്നുന്നു കുട്ടി. ഏതപ്പം ഡ്യൂഡിനെ വിളിച്ച് നോക്കുകയാണൊക്കെ. പൂച്ചനെ കണ്ട് ഡ്യൂഡിനെ ജസ്റ്റ് വിളിച്ച് നോക്കണം. ഒരു സർപ്രൈസ് വരുന്നുണ്ട്, ജസ്റ്റ് പറയാണ്. ഓക്കെ, ജസ്റ്റ് ഒന്ന് പറയാം, സർപ്രൈസ് വരുന്നുണ്ടെന്ന് പറയാം. നമുക്കിത് വാങ്ങുമെന്ന് കൺഫേം ആയില്ല, എന്തായാലും നമുക്ക് നോക്കാം. ജസ്റ്റ് കോൾ എടുക്കുന്നില്ല കൈസ്. ഏതപ്പോൾ അത് 15,000 രൂപ കേട്ടോ. അത് ഞാൻ ഇപ്പോൾ കാണിച്ചിട്ട് 15,000 ആണ്. പുറത്തല്ല മഴ, നമ്മളെ ഡ്യൂഡിനെ വിളിച്ചിട്ട് എടുക്കുന്നില്ല. ഏതായാലും അത് വാങ്ങി പോവാണ് കൈസ്. അവിടെ എത്തിയിട്ട് നമ്മൾക്ക് അവളുടെ റിയാക്ഷൻ കാര്യങ്ങളൊക്കെ കിട്ടും. എന്തായാലും നോക്കപ്പോൾ ലൈക്ക് അടിക്കുക. വീട്ടിലെത്തിയിട്ട് അതിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ പൂച്ചയ്ക്ക് വേണ്ടിയുള്ള ഈ പൂച്ച തന്നെയല്ല കാറ്റിന് വേണ്ടിയുള്ള ഫുഡും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇവിടെ വേറെ ഒരുപാട് സംഭവമുണ്ട്. നമ്മളെ ചെക്കനൊക്കെ അവിടെ ചാടി, ഇവിടെ ക്ലാസ് ഉണ്ടായിരുന്നു, സോറി. നമ്മളെ ചെക്കനോട് ചാടി കളിക്കും. ഞാൻ മൊത്തം കാണിച്ചു തരാം. ഡ്യൂഡിക്ക് ഒരു കിടക്കാച്ച വീഡിയോ ആയിരിക്കും. ഇനി ഇവിടെ വേറെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ മുടി വാർന്നു കൊടുക്കാനുള്ള ചീർപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നമ്മളൊക്കെ ഒന്ന് വാങ്ങാം കഴിച്ചു, ജസ്റ്റ് ആക്കാം. ഇത് നമുക്ക് കാറ്റിന് വേണ്ടിയുള്ള ഫുഡിൻ്റെ സംഭവങ്ങളൊക്കെ ഇതാക്കണം. ഇത് വാങ്ങി കേട്ടോ, ഫുഡ് കൊടുക്കാനുള്ളതൊക്കെ ഉണ്ട്. പിന്നെ വേറൊരു സാധനം ഉണ്ട്, കണ്ടില്ലേ? ഇത് വാങ്ങണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യും. ഓക്കെ, ഈ സംഭവം വേണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യും. നമ്മളെ കാറ്റിന് കളിക്കാൻ പറ്റിയ സംഭവമാണ്, അങ്ങോട്ടും ഇങ്ങോട്ട് ചാടി ഇരുന്ന് കളിക്കുക കഴിച്ച്. ഇത് വേണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താലേ വാങ്ങുള്ളൂ. അതുപോലെ തന്നെ ഈ വീഡിയോക്ക് മാക്സിമം ലൈക്ക് അടിച്ചാൽ മാത്രമേ ഞാൻ ഈ സംഭവം വാങ്ങുള്ളൂ. ഓക്കെ, സോ മാക്സിമം തന്നെ ലൈക്ക് അടിച്ചോളൂ. ഇത് നമ്മളെ കാറ്റിന് ഇതാക്കണം. നമ്മൾ ചെറിയൊരു ബോക്സ് ഒരു കൂടൊക്കെ വാങ്ങിയിട്ട് ഇതിനുള്ളിൽ കയറ്റിയിട്ടുണ്ട്. എങ്ങനെ തുറക്കുക? ഇതെങ്ങനെ തുറക്കുക? കണ്ടില്ലേ, ഇതിനുള്ളിലുണ്ട്. എനിക്ക് മാസ്ക് ഇട്ടാണ് സംസാരിക്കാൻ കഴിയില്ല. ബാക്കിയൊക്കെ ഞാൻ വീട്ടിൽ വന്നൊരു സെറ്റാക്കാം. ഓക്കെ, ഇതിനോട് ഒരുപാട് ഫിഷസ് ഉണ്ട്, കണ്ടില്ലേ? ഒരുപാട് ഫിഷും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിവിടെ തലേൻ്റെ മുകളിൽ വേറെ എന്തോ സംഭവം
ഫ്ലവറുള്ള ഒരു മീനുണ്ട്. സംഭവം നൈസ്. അത് കൂടെ തിരിയുന്നില്ല. എന്താ ക്യാമറ അങ്ങനെ തന്നെ ഇരിക്കുന്നു, തിരിയുന്നില്ല. കഴിഞ്ഞാൽ അവിടെ തത്തമ്മൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് നോക്കാം. നമുക്ക് ആരും ഈ പൂച്ചിനെ ജസ്റ്റ് ഒന്ന് കൊണ്ടുപോയി ഡ്യൂഡിന്റെ എക്സ്പ്രഷൻ എടുക്കട്ടെ. സംഭവം സക്സസ് ആയി. നമ്മളങ്ങനെ ക്യാറ്റിനെ വാങ്ങി. ഓക്കെ, വീട്ടിലെത്തിട്ട് ബാക്കി കാണിച്ചു തരാം. ഞാനിപ്പോ കാർ എടുത്താൽ അവിടെ പോട്ടെ. കാർ ഇവിടെ പാർക്കില്ലാത്ത സീനാണ്. അതെടുത്ത് ഇതിൽ വെക്കണം. ഓക്കെ, സംഭവം ഡ്യൂഡിക്ക് എന്തായാലും ഇഷ്ടപ്പെടും. കാരണം വേറെ ലെവലാണ്. നല്ല രസമുണ്ട് കാണാൻ. അടിപൊളിയാണ് കേസ്. ഭയങ്കര രസം, ഭയങ്കര ആക്റ്റീവാണ്. എനിക്ക് എന്തൊക്കെയാവുന്ന കേസ്. ഒക്കെ ആദ്യമായിട്ടാണ് ഡ്യൂഡിക്ക് വേണ്ടി ഒരു ക്യാറ്റ് കേസ്. നിങ്ങൾ പറഞ്ഞത് കൊണ്ടാണ്. നിങ്ങൾ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് ക്യാറ്റ്. അതുകൊണ്ട് മാത്രമേ വാങ്ങി. പിന്നെ ഓളും പറഞ്ഞല്ലോ കേട്ടപ്പോ സാധനം എന്റെ അമ്മന്റെ കയ്യിൽ. സൈൻ നമുക്ക് ഡ്യൂഡിനെ ജസ്റ്റ് ഒന്ന് വിളിച്ച് പറയണം. പക്ഷെ ഓള് ഫോൺ എടുക്കുന്നില്ല. എന്താ അറിയില്ല, എത്ര ആയിട്ട് ഫോൺ എടുക്കുന്നില്ല. ഇനി നമുക്ക് ജസ്റ്റ് നേരെ വീട്ടിലേക്ക് പോകാം. ഓക്കെ, കേട്ടപ്പോ നമ്മുടെ വീടെത്താനായി. നമ്മളെ പൂച്ചക്കുട്ടി സ്ലീപ്പിംഗ് ആണെന്ന് തോന്നി. കണ്ടില്ല, സ്ലീപ്പിംഗ് അല്ലേ അമ്മ? സ്ലീപ്പിംഗ് ആണെന്ന് തോന്നുന്നു. എന്താ അറിയില്ല. അവിടെ എന്റെ എന്തായാലും നമുക്ക് വീടെത്താം. ഡ്യൂഡിയെ വിളിച്ചിട്ടൊന്നും കിട്ടില്ല കേസ്. ഡ്യൂഡിയെ വിളിച്ചിട്ടൊന്നും കിട്ടുന്നില്ല. എന്താ ഡയറക്റ്റ് ഇനി പോയി നോക്കാം അമ്മ. ഇതാ ഷോപ്പില് ഇത് ഞങ്ങൾ അങ്ങോട്ട് വന്നപ്പോ ഇത് ചാട്ടി കളിക്കണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ ഇതിനെ തന്നെ എടുത്തത്. നല്ലൊരു ഉന്മേഷമൊക്കെ ഉണ്ട്. ഇനി നമ്മളിതാ വീട്ടിലത്തെ ഫസ്റ്റത്തെ വളവ് വളയ്ക്കാൻ പോവാണ്. സോ ഡ്യൂഡി അമ്മ ഇറങ്ങിക്കോളെ, ഇവിടെ ഇറങ്ങിക്കോളെ. കാണിച്ചിട്ട് ഇപ്പൊ കാണിച്ചെടുക്കണ്ട. അങ്ങോട്ട് പോ, ഗേറ്റ് പറഞ്ഞ അങ്ങോട്ട് പോ. ഇങ്ങോട്ട് വരല്ലേ? കറണ്ട് വേണ്ട. ഈ ഗേറ്റ് പറഞ്ഞോണ്ട് പോ. ഇങ്ങോട്ട് വരരുത്. ഇമ്മ ഇറങ്ങല്ലേ. ഇങ്ങോട്ട് വരില്ല. ഗേറ്റ് പറഞ്ഞിട്ടുണ്ട് പോ. ഉള്ളോട്ട് പോ. ഗേറ്റ് പറഞ്ഞ പോ. ഉള്ളോട്ട് പോ. അങ്ങോട്ട് പോ. വെറുപ്പിക്കല്ലേ. അങ്ങോട്ട് പോ. പോയിക്കോ. വാതിലടിക്ക്. എന്താ ഡ്യൂഡിന്റെ വീട്ടിന്റെ ഉള്ളിൽ കയറ്റി വാതിൽ അടുപ്പിച്ചിട്ട് വേറെ ഒന്നുമില്ല. നമുക്ക് ഇതൊരു സർപ്രൈസ് ആയിട്ട് തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യണം. അല്ലെങ്കിൽ ഇവിടെ കാറിന് ഇറങ്ങുമ്പോൾ ഇത് പോയിപ്പോ ഗൈസ്. ഓക്കെ, അതുകൊണ്ട് തന്നെ വീട്ടിൽ കയറി വാതിൽ അടുപ്പിച്ചിട്ട് ഗേറ്റ് തുറപ്പിച്ച് ചെയ്ത് നമുക്ക് വണ്ടി കയറ്റിയതിന് ശേഷം മാത്രമേ വാതിൽ തുറക്കുള്ളൂ ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ അതാക്കണ ഈ സംഭവത്തിന് ഇവിടെ വെച്ച് നോക്കാം. അവള് കണ്ടിട്ടില്ല. ഇവിടെ വെച്ചിന് ഡ്യൂഡി ആക്കണ അതിനുള്ളിലാണ്. സോ നിങ്ങൾ വീഡിയോ എടുക്കൂലേ? കുഞ്ഞു വാതിൽ ഉറക്കല്ലേ കേട്ടോ, ഉറക്കല്ലേ. ലൈറ്റൊക്കെ ഇട്ടാവുന്ന വിഷയമല്ല. ഒരു സർപ്രൈസ് ആണ്. എന്നെ വിളിച്ചിട്ട് കിട്ടിയില്ല കുഞ്ഞോളെ. കറണ്ടില്ലാതെ നെറ്റ് പോയിട്ടുണ്ട് തോന്നുന്നു. സോ എപ്പം തുറക്കല്ല, ഞാൻ തരും കേട്ടോ. സർപ്രൈസ് എന്താണെന്തെങ്കിലും അറിയോ? ഒന്നും അറിയില്ല. എന്തായാലും ഞാൻ വരാം. ഞാൻ പറയുമ്പോ 1 2 3 വരെ വായിൽ പറഞ്ഞാൽ മതി കേട്ടോ. ഓക്കെ, സെറ്റ്. ഇപ്പൊ ലൈക്ക് അടിക്കുക. ഡ്യൂട്ടി ആക്കണ റൂമിന്റെ ഉള്ളിൽ, വീട്ടിന്റെ ഉള്ളിലാണ്. സോ നമ്മളെ സംഭവം റെഡി ആയിട്ടുണ്ട്. വെയിറ്റ്. റെഡി, 1 2 3. ഇതാണ് സംഭവം. വീഡിയോയില് പോലും ഡ്യൂഡി ഇത്ര ക്യൂട്ടായിട്ട് കണ്ടിട്ടില്ല. എല്ലാ സംഭവം അങ്ങനെ എന്തൊരു ക്യൂട്ടാണ്. ആ മുഖത്തൊക്കെ നോക്കി മല്ല ഹാൻഡിൽ ചെയ്യണം. പൈസന്റെ സാധനമാണ്, മല്ല പിടിക്കണം. ഓക്കെ, എന്തൊരു ഗ്ലാമർ ആടി. അതിന്റെ ഫേസ് കൂടെ കാണിക്കില്ലേ? ഏറ്റവും ക്യൂട്ട്, ഏറ്റവും ഇത് ചെറുത് വാങ്ങി. ഞാൻ എന്നെ ഒരുപാട് വിളിച്ചു നോക്കി. വലുത് വേണോ ചെറുത് വേണോ? നമുക്ക് വലുത് ചെറുപ്പത്തിലെ വളർത്താം. അതിന്റെ ഫേസ് ഒന്ന് കാണുന്നുണ്ട്. ഫേസ് കാണിച്ച സമ്മതിച്ചു. ഞങ്ങളാണ് ചെന്നപ്പോ ഇത് ഞങ്ങളെങ്ങനെ വിളിക്കുക. നമ്മളെ തന്നെ ഇണങ്ങാണ്ട് കുഞ്ഞോ, ജസ്റ്റ് ഒന്ന് ഇണങ്ങാണ്ട്. അതൊരു കേറ്റാ. എന്തൊരു വലിയൊരു കേറ്റാ. പൈസ അതിന്റെ കണ്ണിലും മൂക്കിലൊക്കെ തൊട്ട് അതിനെ വെറുപ്പിക്കരുത്, മനസ്സിലായോ? പിന്നെ കുറെ ഇൻസ്ട്രക്ഷൻസ് ഉണ്ട്, അതൊക്കെ ഞാൻ പറഞ്ഞു. അതേമാതിരി ആക്കിയാൽ മാത്രമേ ഇത് കുറെ കാലം അവിടെ ഉണ്ടാവും. അല്ലെങ്കിൽ ഞാൻ കിട്ടുന്ന കാഴ്ച വിറ്റാളും, മനസ്സിലായില്ലേ? ഇതിന് കുറച്ച് പൈസ 5,000 15K 15,000 രൂപ. നമ്മൾ ഡ്യൂട്ടി ചാടി ഓടി നടക്കണ്ടേ. എന്താ നമ്മളെ വിളവനാട്ടോ, ചെക്കൻ വിളവനാണ്. കണ്ടില്ലേ? കൂട്ടിലിട്ടിട്ട് കയ്യൊക്കെ എടുത്ത് പോയാ വരുന്ന ചോള.
ബാക്കി നമുക്കൊക്കെ സെറ്റ് ചെയ്തിട്ട് പുറത്തെടുക്കാം. ഒക്കെ സെറ്റ് ചെയ്തിട്ട് എടുത്താൽ ഞാൻ പെട്ടെന്ന് നോക്കിക്കൊണ്ട് വിളവൻ അടിയടി. ഇതാണോ പെണ്ണാണോ? ഇത് പെണ്ണാന്ന് തോന്നുന്നു. ഗൈസ് അപ്പൊ ഒക്കെ സെറ്റ് ആക്കിക്കൊണ്ട് സെറ്റ് ആക്കിയിട്ട് ഫൈനലായിട്ട് കാണിച്ചാൽ പൂച്ചനെ ഇപ്പൊ എവിടെ വെക്കും അറിയില്ല. കാടനെ മാറ്റിട്ട് വേറെ എവിടെ വെക്കണില്ല. പൂച്ചനെ വേറെ എവിടെ വെക്കണം, കറക്റ്റ് ആക്കി വെക്കണം. പക്ഷെ അവിടെ ഇവിടെ തുറന്നിടാൻ പറ്റില്ല. നമ്മൾ ശ്രദ്ധ വിട്ടു. നമ്മള് ഈ വാതിലൊക്കെ തുറന്നിട്ടല്ലേ പണി ശ്രദ്ധിച്ചിട്ട് ഏതെങ്കിലും സ്ഥലത്ത് കറക്റ്റ് സെറ്റ് ആക്കിയ ശേഷം നമ്മള് മറ്റേ കൂട് കണ്ടിട്ടില്ല. കൂടുതലെങ്കിലും ലൈക്ക് അടിക്കട്ടോ. ഞാൻ വീഡിയോയിൽ കുറച്ച് കണ്ടുള്ളൂ. എന്നാലും ഞങ്ങൾക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ എന്തായാലും കാണാം. അത്യാവശ്യം നല്ല റെഡും ഗ്രീനും ഒക്കെ അതാണ് സർപ്രൈസ്. ഇനി ഒരുപാട് ബാധ്യതകളുണ്ട്. ആയില്ല കുറച്ച് മതി. അവര് പ്രത്യേകിച്ച് പറഞ്ഞില്ലേ പോയത് ഒരു പിടി അത്ര പോരാ. അല്ലോ എന്തെത്ര ദാരിദ്ര്യം. കുറച്ചിട്ട് അത്ര 4 നേരം കൊടുക്കണം. 4 നേരം കൊടുക്കാൻ അന്ന് നമുക്ക് വാങ്ങാം. പിന്നെ ഇതാക്കണ ആ സാധനം ഇതാക്കണ ഇതെടുക്ക്. അതിലില്ലേ ഇതെന്താ ചെയ്യേണ്ടത് വെച്ചാല് കുറച്ച് കഴിഞ്ഞിട്ട് ഒരു നേരം ഈ ഫുഡില് ഒന്ന് കൂട്ടി കൊടുക്കുക. ഇപ്പൊ കൊടുക്കണ്ട. അവർ കൊടുത്തിട്ട് നമുക്ക് രാത്രിയോ ഈവനിങ്ങോ എപ്പോഴാണെങ്കിൽ ഇതൊന്നിങ്ങനെ കൂട്ടിട്ട് ഈ ഫുഡില് കൂട്ടി അത് കൊടുക്കട്ടോ. നമ്മളെ ക്യാറ്റിനെ ഓപ്പൺ ആക്കാൻ പോവാണോ? ഓക്കെ ആരെടുത്തേക്ക് ആദ്യം പറഞ്ഞ ഒരു കുടുംബത്തിലേക്ക് നമ്മളടുത്ത് പുതിയൊരു ഗസ്റ്റ് ആണ്. എന്റെ അടുത്ത് കയറണം ഫസ്റ്റ്. ഫുഡിന്റെ അടുത്തേക്ക് ഉറങ്ങാണ് കേസ്. ഉറങ്ങാണ് പിന്നെ ഫുഡ് സോറി അടുത്ത കാര്യം വന്നോളൂ. കുടിക്കി പുതിയ സാധനൊക്കെ ഇല്ലേ? ഇത് നമ്മളെ ക്യാറ്റ് ഇതാക്കണ കറക്റ്റ് വെള്ളം കുടിക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട്. ഒരു നല്ല ദാഹമാണ് തോന്നുന്നു. അതെ നല്ല ദാഹമുണ്ട്. ഇങ്ങോട്ട് നോക്കൂ ക്യാറ്റ് ഇങ്ങോട്ട് നോക്കൂ. ചേടാ ഇനി ഇതാണ് മോനെ മോളെ നിന്റെ വീടിലേക്ക്. ഈ ക്യാമറയിലൊക്കെ നോക്കി എന്താണ് എന്റെ ഒരു ഗമ്മ് കിട്ടണ പേരിടണ്ട ചേളാ. പേരിടണം. അതിനെ വെറുപ്പിക്കല്ലോ കുഞ്ഞുമോളെ. എന്റെ ക്യാറ്റാണ് കളിക്കല്ലേ. ആ ക്യാറ്റ് ഭക്ഷണം അതിന് കുറച്ച് ഫ്രീഡം കൊടുക്ക്. ടൈമുണ്ട് ചേച്ചി. അതിനെ വെറുപ്പിച്ച് കഴിഞ്ഞാൽ ചവിട്ടി കൂട്ടിട്ട് ഞാന്. എനിക്ക് ആദ്യമുള്ള വെറുപ്പിക്കല്. അതൊന്നപ്പോ എന്തൊരു ക്യൂട്ട് എന്റെ പൊന്ന് പൈസ. ഒന്നും പറയാനില്ല. അതിനാവശ്യമുള്ളപ്പോ ഒന്ന് കഴിക്കണം. പൂച്ച ഭക്ഷണം കഴിച്ചുകൊണ്ട് നിൽക്കാണ്. അപ്പൊ ഇതിനെന്തൊക്കെ ചെയ്യേണ്ടി വരും കുഞ്ഞോളെ? ഗേസ് ഇതിനെന്നും നമ്മളെ എന്താ ചേർപ്പ് ഇതില്ല എന്തിന്റെ പേര് അതിന്റെ ഒരു ബ്രഷ് പോലെ സംഭവം അത് കറക്റ്റ് വാർന്ന് കൊടുക്കണം. അതുപോലെ തന്നെ ഹെയർ കട്ട് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ കണ്ണിന്റെ ഇവിടെ ജസ്റ്റ് വെള്ളം തൊട്ടിട്ട് ഒന്ന് ക്ലീൻ ആക്കി കൊടുക്കണം. ഓക്കെ അങ്ങനത്തെ ഒരുപാട് സംഭവം അതിന് പറഞ്ഞു. നമ്മൾ അതിനെ നല്ലോണം കെയർ ചെയ്ത് കൊണ്ടുവരുന്നാൽ മാത്രം ഇത് വലിയൊരു ക്യാറ്റായി മാറും. എന്റെ എന്താ പറയുക, എന്റെ വാക്സിനേഷൻ അടുത്ത മാസം കേട്ടോ. അടുത്ത മാസം ഒരു വാക്സിനേഷൻ ഉണ്ട്. അത് നമ്മൾ കൊണ്ടുവരും. അതെന്തിനാ ഒരു മൃഗത്തിനൊപ്പമാണ് ഒരു മൃഗാശുപത്രി പോകാൻ. അങ്ങനത്തെ കുറെ സംഭവങ്ങൾ തെറ്റാണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെടെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പൂച്ചനെ കുറച്ച് ഇമ്പോർട്ടന്റ് കാര്യങ്ങളായിട്ട് നമുക്ക് നാളെ കാണാം. അല്ല ഈ വീഡിയോക്ക് 100K ലൈക്ക് കിട്ടുകയാണെങ്കിൽ നമ്മൾ നാളെ തന്നെ പോയിട്ട് ഇതിന്റെ ഒരു കിട്ടിക്കാച്ച് കൂടുവാങ്ങും. ഓക്കെ 100K ലൈക്ക് നിങ്ങൾ വിചാരിച്ചാൽ ഒക്കെ വാങ്ങും. സോ സെറ്റ് ആക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെയും വീഡിയോ കാണിച്ച് സബ്സ്ക്രൈബ് ക്ലിക്ക് ദ ബെൽ ഐക്കൺ. നാളെ വൈകുന്നേരം 5 മണിക്കാണ് കളിക്ക് തുടങ്ങി. പീസ്.